ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രജിത ബാലു. തട്ടുന്തവിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇറ്റാലിയൻ ഡിഷായ പെസ്റ്റോ പാസ്തയാട്ടോ നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മുടെ ബേസിൽ ലീവ്സ് വേണം. അപ്പോൾ അത് നമ്മുടെ വീട്ടിലുണ്ട്, അതാട്ടോ ഈ പൊട്ടിക്കുന്നത്. അപ്പോൾ ഒരു കൈപ്പിടി അത്രയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. ബേസിൽ ലീവ്സിന് പുറമെ ഇതിൻ്റെ മറ്റൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് പൈൻ നട്ട്സ് ആണ് അവർ ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് പൈൻ നട്ട്സ് കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ആൽമണ്ട് ആട്ടോ എടുത്തിട്ടുള്ളത്, 30 എടുത്തിട്ടുണ്ട്. അതുപോലെ 3/4 കപ്പ് എൽബോ ഷേപ്പിലുള്ള പാസ്തയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് ഒലിവ് ഓയിലാണ്, അത് മസ്റ്റായിട്ടും ഒലിവ് ഓയിൽ തന്നെ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 2 ചീസ് എടുത്തിട്ടുണ്ട്, ഒരു 10 അല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 10 എടുത്തത്. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൊടി വേണം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും വേണം. അപ്പോൾ ആദ്യം നമുക്ക് പെസ്റ്റോ സോസ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ആൽമണ്ട് നമുക്ക് അതിൻ്റെ തോല് കളഞ്ഞു കിട്ടണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ ആൽമണ്ട് മുഴുവനും ഇട്ട് കൊടുത്തു, ഒരു 2 നേരം തിളപ്പിച്ചിട്ട് പിന്നെ അതിനുശേഷം ആ ആൽമണ്ട് വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. തണുത്ത വെള്ളം ഒഴിച്ച് ഒരു 1/2 കഴിയുമ്പോൾ നമുക്ക് ഇത് പതുക്കെ നമ്മളുടെ വിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടിയാൽ കണ്ടോ, ഇതേപോലെ ഞെരടിയാൽ ആ ആൽമണ്ട് തോല് പുറത്തേക്ക് വരും. ഇതേപോലെ എല്ലാം അതും നമുക്ക് ആക്കിയെടുക്കാം. പൈൻ നട്ട്സ് ഇല്ലാത്ത പക്ഷം നമുക്ക് ഇതുപോലെ ആൽമണ്ടോ കാഷ്യൂനട്ടോ വാൾനട്ടോ ഒക്കെ ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ ഇതിൻ്റെ പീല് കളയണമെന്നില്ല, കാരണം ഈ ഒരു സോസിന് നല്ല ഗ്രീൻ കളറാണ്. അപ്പോൾ ഈ ഒരു ബ്രൗണിഷ് കളർ കൂടുതൽ വരണ്ടാന്ന് വെച്ചിട്ടാട്ടോ ഞാൻ പീല് കളഞ്ഞത്. ഇനി നമുക്ക് മിക്സിയിലെ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ആൽമണ്ട് ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ വെളുത്തുള്ളി അല്ലികൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ചീസ് അല്പം ഗാർണിഷിങ്ങിനായിട്ട് മാറ്റി വെച്ചിട്ട് ആ ചീസ് മുഴുവനും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ ബേസിൽ ലീവ്സും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, 1 കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, ഇതാ ഒരു തരിതരിപ്പായിട്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് 2 ഒലിവ് ഓയിലാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ പെസ്റ്റോ സോസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്, ഇതാ കണ്ടോ. അപ്പോൾ നമുക്കിനി പാസ്ത വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1/2 വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് പാസ്ത ഇട്ട് കൊടുത്തു, അതുപോലെ അല്പം ഉപ്പും അല്പം ഓയിലും കൂടെ ചേർത്തിട്ട് ഒരു 10 to 11 നേരം കൊണ്ട് നമ്മളിത് വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്ത പാസ്തേനെ നമുക്ക് ഊറ്റി മാറ്റി വയ്ക്കാം. അതുപോലെ അത് ആ പാത്രത്തിലുള്ള സ്റ്റാർച്ച് കളയണ്ട കേട്ടോ, അത് നമുക്ക് അല്പം ആവശ്യമായി വരും. അപ്പോൾ നമ്മളുടെ സോസും തയ്യാറായിട്ടുണ്ട്, പാസ്തയും വെന്തു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ അതിലേക്ക് 2 ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു, എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇത് വഴറ്റി കൊടുക്കാം. ഇറ്റാലിയൻ ഡിഷിൽ അവർ അധികവും ബേബി ടൊമാറ്റോസ് ആട്ടോ യൂസ് ചെയ്യണേ. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലല്ലോ, ബാക്കി എല്ലാതും ഉണ്ടും താനും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡിഷ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തക്കാളി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സോസും കൂടെ ചേർത്തിട്ട് ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരേക്കും സോസ് ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത സോസിൻ്റെ ഒക്കെ ആ ഒരു പച്ചമണം പോകുമ്പോൾ നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പാസ്തയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 3 ആ സ്റ്റാർച്ച് ഉണ്ടല്ലോ നമ്മൾ എടുത്തിട്ടുള്ള സ്റ്റാർച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് വീണ്ടും നന്നായിട്ടിത് മിക്സ് ചെയ്യാം. 1 നേരം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വീണ്ടും 1 കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, അതുപോലെ 3-4 ബേസിൽ ലീവ്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ ദാ വളരെ ന്യൂട്രീഷ്യസും ഡെലീഷ്യസും ടേസ്റ്റും ആയിട്ടുള്ള നമ്മുടെ ഇറ്റാലിയൻ ഡിഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ കേരള ഫുഡ് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ടേസ്റ്റ് ഒന്നും ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. പക്ഷെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. ഈ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് തന്നെ. ഉണ്ടാക്കാനും ഇത് ഈസിയാണ്, സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.